നമസ്കാരം. എന്നൻ ഫാംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിപ്പോൾ വന്നേക്കണതേ ഒരുപാട് കർഷകർ ചോദിക്കണ ചോദ്യമാണ്, നമ്മളുടെ ആടുകൾക്ക് ചെനയുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളത്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ചില സമയത്തൊക്കെ അവർ ചോദിക്കുമ്പോൾ നമ്മളും പതറിപ്പോവാറുണ്ട്. പറഞ്ഞ പോലെ എന്താണ് ചെന ഉള്ളതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള കർഷകരുടെ അനുഭവങ്ങളും അവർ തന്നേക്കണ നിർദ്ദേശങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യണത്. ആടിന് ചെന ഉറപ്പിക്കാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അത് കന്നി പ്രസവമാണെങ്കിലും എന്തൊക്കെയുണ്ട്, അതല്ല രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവമാണെങ്കിലും ചെന പിടിച്ച് എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ലക്ഷണങ്ങളും അതിൻ്റെ പ്രത്യക്ഷത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കി തരുന്നത്. ഇത് കേവലം എൻ്റെ മാത്രം ഒരു ഇതിലല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കർഷകർ നമ്മളുടെ കേരളത്തിലുണ്ട്. നമ്മളെക്കാളും ഒക്കെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള കർഷകർ. ആ കർഷകരുടെ എക്സ്പീരിയൻസ് എന്താണോ അതിലവരെന്തൊക്കെയാണോ അവരുടെ അനുഭവങ്ങൾ കൊണ്ട് അവരുടെ കൃഷിയിൽ അവർക്ക് വന്നേക്കണ ഈ പറഞ്ഞ രീതിയിലുള്ള അനുഭവങ്ങൾ അത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആടിൻ്റെ പ്രസവ സമയത്തെ ലക്ഷണങ്ങൾ ചെന പിടിച്ചതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നമ്മളുടെ ഈ ചെറിയൊരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ കൂട്ടുകാരെ, നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ആടിന് ചെനയുണ്ടോ അല്ലെങ്കിൽ ചെന ഉറപ്പിക്കാവോ എന്നുള്ള ചെറിയ ചെറിയ ടിപ്സുകളാണ് നമ്മൾ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ. അത് നമ്മളുടെ ചെറിയൊരു എക്സ്പീരിയൻസും അതോടൊപ്പം തന്നെ കേരളത്തിലെ അങ്ങോളോ അല്ല നമ്മളുടെ കർഷക സുഹൃത്തുക്കളുടെ എക്സ്പീരിയൻസും അവരുടെ റിസൾട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് കന്നി ചെനയാടാണെങ്കിൽ, അതായത് ആദ്യമായിട്ട് മതി കാണിച്ച് ക്രോസ് ചെയ്ത് ആദ്യത്തെ പ്രസവത്തിനായിട്ട് തയ്യാറെടുക്കുന്ന ആടുകൾ ചെന ഉറപ്പിക്കാമോ എന്നുള്ള ലക്ഷണങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ക്രോസിങ് കഴിഞ്ഞ ഫസ്റ്റത്തെ ചെനക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആടുകളുടെ ലക്ഷണങ്ങൾ, ചെന പിടിച്ചു എന്നുള്ള ലക്ഷണങ്ങൾ മെയിനായിട്ട് അതിൻ്റെ കാമ്പുണ്ടല്ലോ, ചെറിയ രീതിയിലുള്ള കാമ്പുകളായിരിക്കും കന്നി ആടുകൾക്ക് അല്ലെങ്കിൽ ആദ്യമായിട്ട് ക്രോസ് ചെയ്യുന്നത്. ആ കാമ്പുകൾ ഒരു 1.5-2 മാസത്തിനുള്ളിൽ പതുക്കെ താഴേക്ക് വലിപ്പത്തിൽ ഇറങ്ങി വരുന്ന രീതിയിൽ കാമ്പുകൾ വരും. അതോടൊപ്പം തന്നെ നമ്മൾ ആ ആടുകൾക്ക് ഒരു 1.5-2 മാസത്തിൻ്റെ ഗ്യാപ്പിൽ ചെറിയൊരു രീതിയിലൊരു രോമക്കൊഴിച്ചിൽ ഉണ്ടാകും. അത് പ്രസവത്തിൻ്റേതായ രോമക്കൊഴിച്ചിലുണ്ട്. ചില വിറ്റാമിൻസിൻ്റെ മിനറൽസിൻ്റെ കുറവ് മൂലം തന്നെ രോമക്കൊഴിച്ചിലുണ്ട്. പക്ഷെ അത് രണ്ടും തിരിച്ചറിയാനുള്ളൊരു കഴിവും കൂടി നമുക്ക് ഉണ്ടാവണം. തീർച്ചയായിട്ടും ഏകദേശം ഒരു 80% അല്ലെങ്കിൽ ഒരു 70% കന്നി ആടുകളിലും ഒരു 1.5-2 മാസമൊക്കെ ആകുമ്പോൾ ചെറിയ രീതിയിലൊരു രോമം കൊഴിഞ്ഞ് പോണ രീതിയിൽ കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ചെനയുണ്ടോ എന്ന് ഉറപ്പിക്കാൻ പറ്റിയ വേറൊരു മാർഗമാണ് നമ്മൾ കൈഭാഗം ആടിൻ്റെ ബാക്ക് കാലുകൾക്ക് ഇതിലേക്ക് കൂടി വെച്ചിട്ട് അകിടിൻ്റെ ഇത് കൂട്ടിയിട്ടൊന്ന് പതുക്കൊന്ന് അമർത്തി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിപ്പിൾ കൂടാതെ തന്നെ അതിൻ്റെ ബാക്ക് ഭാഗത്തൊരു മാംസ ദശ പോലെ കാണാനായിട്ട് സാധിക്കും. അതും ഒരു ചെന ഉറപ്പിക്കാവുന്ന ഒരു ലക്ഷണം തന്നെയാണ്. അതോടൊപ്പം തന്നെ വയറിൻ്റെ അടിഭാഗം നല്ല കട്ടിയായ രീതിയിലാണ് കൈവെക്കുമ്പോൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ചെന ഇല്ല എന്നും, അതല്ല നമ്മൾ പിടിക്കുമ്പോൾ ഒരു ഇച്ചിരി മാർദ്ദവത്തിലും മയത്തിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ചെനയുടെ ലക്ഷണമായിട്ടാണ് കണ്ടുവരുന്നത്. പിന്നെ നമുക്ക് അതിൽ ചെന കൺഫേം ആക്കാൻ പറ്റിയ മറ്റൊരു മാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ആ ബാക്ക് നമ്മൾ തൂക്കത്തിനൊക്കെ ആയിട്ട് ടേപ്പിന് നമ്മളുടെ തയ്യൽ ടേപ്പ് വെച്ച് അളവെടുക്കുമല്ലോ, ഫ്രണ്ട് ഭാഗത്തിൻ്റെ ചുറ്റളവ്. അതുപോലെ തന്നെ ബാക്ക് പെണ്ണാടുകളുടെ ആ അകിട് വരണ ആ ഭാഗം കൂട്ടി ചുറ്റളവ് എടുത്ത് അതിൻ്റെ അളവുകൾ ഓരോ മാസത്തെ ഗ്യാപ്പിൽ നോക്കുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ നോക്കുമ്പോൾ ആ അളവിൽ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും വലിപ്പം കൂടണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെനയുണ്ടെന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ മറ്റൊരു മാർഗമാണ് നമ്മൾ ആടിൻ്റെ മൂത്രം എടുത്തു കഴിഞ്ഞിട്ട് അതിലേക്കൊരു ടേബിൾ സ്പൂൺ കടുകെണ്ണ ഒഴിച്ചിട്ട് ഉള്ള പരീക്ഷണം. അത് ചിതറി അങ്ങോട്ട് പോവുകയാണെങ്കിൽ ചെന ഇല്ല എന്നും, ഒരു ബബിൾസ് മാതിരി ഒരു റൗണ്ട് മാതിരി ഇതായിട്ട് കിടക്കുകയാണെങ്കിൽ ചെന ഉണ്ട് എന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
അതുകൂടാതെ തന്നെ നമുക്കിപ്പോൾ ജില്ല അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടും വെറ്റിനറി ഹോസ്പിറ്റലുകൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ ഈ ഗർഭത്തിൻ്റെ ടെസ്റ്റ് നടത്താനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. അത് പരമാവധി നമ്മളുടെ എറണാകുളം പോലുള്ള ജില്ലകളിൽ അല്ലെങ്കിൽ ഒരു ഒട്ടുമിക്ക ജില്ലകളിലും ഇപ്പോൾ പ്രഗ്നൻസി ടെസ്റ്റ് നടത്താനുള്ളൊരു സൗകര്യമുണ്ട്. അതൊക്കെ നമുക്ക് കൂടുതലും കൺഫേമായിട്ട് ഉറപ്പിക്കാൻ പറ്റിയ ഒരു ലക്ഷണം തന്നെയാണ്. അതുകൂടാതെ തന്നെ പിന്നെ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും വയറിന് വലിപ്പം കൂടും. അതോടൊപ്പം തന്നെ അത് നോർമൽ രീതിയിൽ നമുക്കൊരു നോട്ടത്തിൽ തന്നെ അറിയാൻ പറ്റും. ആ പെണ്ണാടിൻ്റെ റൈറ്റ് സൈഡിൽ കുഞ്ഞുങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ശരിക്ക് കുഞ്ഞുങ്ങൾ ഒരു 3.5 മാസമൊക്കെ ആയി കഴിയുമ്പോൾ മുഴച്ച് പോണ രീതിയിലൊക്കെ നമുക്കറിയാൻ പറ്റും, വലതുവശം ഒക്കെ നോക്കി കഴിയുമ്പോൾ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ കാണുന്ന ആട് ചെനയായിട്ട് നിൽക്കുന്നതാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3ാമത്തെ പ്രസവമാണ്. പക്ഷെ അതൊക്കെ വേഗം അറിയാൻ പറ്റും. 3ാമത്തെ പ്രസവം 4ാമത്തെ പ്രസവമൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഏകദേശം ആടും സൈസാവും. അതോടൊപ്പം തന്നെ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ചെറിയ രീതിയിലുള്ള വയറും ഉണ്ടാവും. അപ്പോൾ അതും ഒരു രീതിയാണ് നമ്മളുടെ വയറ് നോക്കി എന്നുള്ളത്. പിന്നെ അതുകൂടാതെ ഒരു ഉറപ്പിക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആടുകൾ പൊതുവേ മനുഷ്യരായിട്ട് ഭയങ്കര ഒരു സ്നേഹത്തിലാവേം, എന്നാൽ കൂട്ടത്തിലുള്ള നമുക്കുള്ള അനുഭവം ഉണ്ടോ, കൂട്ടത്തിലുള്ള ആടുകളോട് അതുവരെ ശത്രുത ഇല്ലാതിരുന്ന ആടുകൾ മറ്റുള്ള ആടുകളിനെ കുത്താനും ചവിട്ടാനൊക്കെ തുടങ്ങും. അപ്പോൾ ഇതും ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗർഭകാലത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് പരിഗണിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് കൂടുതലും ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് പിന്നീട് മതി കാണിച്ചിട്ടില്ല, 1.5-2 മാസത്തിനുള്ളിൽ പിന്നെ മതി കാണിച്ചില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും ഇതിന് ചെനയുണ്ടെന്നുള്ളത്. അപ്പോൾ പുതിയ ചെറിയ രീതിയിലുള്ള അറിവുകളുമായിട്ട് നിങ്ങളിലേക്ക് ഇനിയും നമ്മളുടെ വീഡിയോ വരും. അതുവരെയും കാത്തിരിക്കുക. എന്തായാലും ആട് കർഷകരായി നല്ല രീതിയിൽ ആട് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.